പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി പ്രധാനപ്പെട്ട കായിക പ്രവർത്തന രീതിയായ ലെയറിംഗ് അഥവാ പതിവെക്കൽ എന്താണെന്ന് നോക്കാം. മാതൃസസ്യത്തിൽ നിൽക്കുമ്പോൾ തന്നെ ശാഖകളിൽ വേരുകൾ ഉൽപ്പാദിപ്പിച്ച് ആ ഭാഗം വേർപെടുത്തി മറ്റൊരു പ്രത്യേക ചെടിയാക്കി വളർത്തുന്ന പ്രക്രിയയാണ് ലെയറിംഗ് അഥവാ പതിവെക്കൽ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ചെടികളെ ലെയർ അല്ലെങ്കിൽ പതി എന്ന് പറയുന്നു. എല്ലാ തരം പതിവെക്കലിലും വേര് ഉൽപ്പാദിപ്പിക്കേണ്ട ഭാഗം സൂര്യപ്രകാശത്തിൽ നിന്നും മറച്ചുവെക്കുന്നു. തണ്ടിൽ മുറിവുണ്ടാക്കുക, സൂര്യപ്രകാശത്തെ തടയുക, ഈർപ്പം നൽകുക എന്നിങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് വേര് വളരാൻ ആവശ്യമായിട്ടുള്ളത്. തണ്ടിൽ മുറിവുണ്ടാക്കുമ്പോൾ ചെടിക്ക് വളരാൻ ആവശ്യമായ പോഷകങ്ങളുടെ മൂവ്മെന്റ് തടസ്സപ്പെടുകയും അവ ഈ മുറിവുണ്ടാക്കിയ ഭാഗത്ത് അടിഞ്ഞുകൂടി വേരുണ്ടാകാൻ സഹായിക്കുന്നു. കമ്പുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനം അസാധ്യമായ സസ്യങ്ങളിൽ ലെയറിംഗ് വിജയകരമായി ചെയ്തുവരുന്നു. മാതൃസസ്യത്തിന്റെ അതേ ഗുണനിലവാരമുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കാനും കുറഞ്ഞ സമയത്തിനുള്ളിൽ മാതൃസസ്യത്തിന്റെ ഒരു ശിഖരത്തിൽ നിന്ന് തന്നെ കൂടുതൽ ചെടികൾ ഉൽപ്പാദിപ്പിക്കാനും ലെയറിംഗ് വഴി സാധിക്കുന്നു. ലെയറിംഗ് രണ്ട് തരത്തിലുണ്ട്, ഗ്രൌണ്ട് ലെയറിംഗും എയർ ലെയറിംഗും. ഗ്രൌണ്ട് ലെയറിംഗിൽ ഗ്രൌണ്ട് ലെവലിൽ അല്ലെങ്കിൽ തറനിരപ്പിലുള്ള കമ്പുകളിലാണ് ലെയറിംഗ് ചെയ്യുന്നത്. തറനിരപ്പിലുള്ള പാർശ്വശാഖകൾ മണ്ണിലേക്ക് വളച്ചുവെച്ച് മണ്ണിട്ട് മൂടി വേര് വരുത്തുന്നു. എയർ ലെയറിംഗിൽ ചെടിയുടെ തറനിരപ്പിന് മുകളിലുള്ള കമ്പുകളിൽ വേരുൽപാദിപ്പിച്ച് അവ മുറിച്ചു മാറ്റി വളർത്തുകയാണ് ചെയ്യുന്നത്. ഗ്രൌണ്ട് ലെയറിംഗ് മെത്തേഡ്സിൽ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ ലെയറിംഗ് അല്ലെങ്കിൽ സാധാരണ പതിവെക്കൽ, കോമ്പൌണ്ട് ഓർ സെർപ്പന്റൈൻ ലെയറിംഗ് അഥവാ നാഗപതിവെക്കൽ, ട്രെഞ്ച് ലെയറിംഗ് അഥവാ ചാലിൽ പതിവെക്കൽ, മൌണ്ട് ഓർ സ്റ്റൂൾ ലെയറിംഗ് അഥവാ കൂന പതിവെക്കൽ ഇവയൊക്കെയാണ്. സിമ്പിൾ ലെയറിംഗ് സാധാരണ പതിവെക്കൽ. ചിത്രത്തിൽ കാണുന്നതുപോലെ തറനിരപ്പിലുള്ള പാർശ്വശാഖകളിൽ നാക്കിന്റെ ആകൃതിയിൽ മുറിവുണ്ടാക്കി മുറിവുണ്ടാക്കിയ ഭാഗം മണ്ണിനടിയിലേക്ക് വളച്ച് താഴ്ത്തിവെച്ച് മണ്ണിട്ട് മൂടുന്നു. എന്നാൽ ഈ ശാഖകളുടെ അഗ്രഭാഗം മൂടുന്നില്ല. മണ്ണുമായി ചേരുന്ന ഭാഗത്ത് 45 മുതൽ 60 ദിവസം കഴിയുമ്പോൾ വേരുകൾ ഉണ്ടാകുന്നു. നാക്കിന്റെ ആകൃതിയിൽ മുറിവുണ്ടാക്കുന്നതിനാൽ ഈ ലെയറിംഗിനെ ടങ് ലെയറിംഗ് അഥവാ നാക്കുപതി എന്നും പറയുന്നു. സാധാരണയായി മുല്ല, തെച്ചി, ക്ലീറോഡെൻഡ്രോൺ, റോസ്, പിച്ചി തുടങ്ങിയ അലങ്കാര ചെടികളിലാണ് സിമ്പിൾ ലെയറിംഗ് ചെയ്യുന്നത്. സിമ്പിൾ ലെയറിംഗ് ചെയ്യുന്ന വിധം: ഒരു വർഷം പ്രായമുള്ള, ആരോഗ്യമുള്ള, രോഗകീടബാധയില്ലാത്ത, എളുപ്പത്തിൽ വളയ്ക്കാവുന്ന, ചില്ലകളില്ലാത്ത തറനിരപ്പിലുള്ള പാർശ്വശാഖ തിരഞ്ഞെടുക്കുക. ഈ കമ്പ് വളച്ച് മണ്ണിൽ മുട്ടിക്കുക. കമ്പ് മണ്ണുമായി മുട്ടുന്ന ഭാഗത്തെ ഇലകൾ നീക്കം ചെയ്യുക. ഈ കമ്പിന്റെ അറ്റത്ത് നിന്ന് 15 മുതൽ 30 സെന്റിമീറ്റർ മാറി തണ്ടിന്റെ അടിഭാഗത്ത് തൊലിയും തണ്ടും ചേർത്ത് 3 സെന്റിമീറ്റർ നീളത്തിൽ അകത്തേക്ക് ചെരിച്ച് നാക്കിന്റെ ആകൃതിയിൽ ഒരു മുറിവ് ഉണ്ടാക്കുക. കമ്പ് വളയ്ക്കുമ്പോൾ മുറിവ് തുറക്കുന്നു. ഈ മുറിവിന്റെ ഇടയിൽ ഒരു ചെറിയ കമ്പിന്റെ കഷ്ണം തിരുകി വയ്ക്കുക. മുറിവുണ്ടാക്കിയ ഭാഗം മണ്ണിനടിയിലേക്ക് വളച്ച് താഴ്ത്തിവെച്ച് ബലമായി ഉറപ്പിക്കുന്നു. എന്നാൽ ഈ ശാഖയുടെ അഗ്രഭാഗം മൂടുന്നില്ല. കമ്പ് മണ്ണിൽ നിന്നും ഇളകിപ്പോകാതിരിക്കാൻ കല്ല് വയ്ക്കുകയോ കുറ്റി ഉറപ്പിച്ചു കെട്ടുകയോ ചെയ്യുക. ലെയറിംഗ് ചെയ്ത കമ്പിന് താങ്ങു കൊടുക്കുകയും ദിവസവും നനച്ചു കൊടുക്കുകയും ചെയ്യുക. 45 മുതൽ 60 ദിവസം കഴിയുമ്പോൾ മണ്ണിലേക്ക് വളച്ചു വെച്ച ഭാഗത്ത് വേരുകൾ ഉണ്ടാകുന്നു. ഈ സമയത്ത് പതിവെച്ച തണ്ടിൽ തറയിൽ മുട്ടുന്ന ഭാഗങ്ങളിലെല്ലാം വി ആകൃതിയിൽ മുറിവുണ്ടാക്കുക. ആഴ്ചയിലൊരിക്കൽ വീതം ഈ മുറിവിന്റെ ആഴം ക്രമമായി വർദ്ധിപ്പിക്കുക. 2 മാസം പൂർത്തിയാവുമ്പോൾ ലെയർ പൂർണമായും മുറിച്ചു മാറ്റാം. കോമ്പൌണ്ട് ഓർ സെർപ്പന്റൈൻ ലെയറിംഗ് അഥവാ നാഗപതിവെക്കൽ.
സാധാരണ പതിവെക്കലുമായി ഇതിന് വളരെയധികം സാമ്യമുണ്ട്. ചിത്രത്തിൽ കാണുന്നത് പോലെ നല്ല നീളമുള്ളതും എളുപ്പത്തിൽ വളയ്ക്കാവുന്നതുമായ തറനിരപ്പിലുള്ള ശാഖകളെ മണ്ണിലേക്ക് വളച്ചുവെച്ച് അതിന്റെ പല ഭാഗങ്ങൾ ഇടവിട്ട് മണ്ണിട്ട് മൂടുന്ന രീതിയാണിത്. മണ്ണുമായി സ്പർശിക്കുന്ന ഭാഗങ്ങളിലെല്ലാം വേര് ഉണ്ടാകുന്നു. കോമ്പൗണ്ട് ലെയറിംഗ് വഴി ഒരു നല്ല നീളമുള്ള ശിഖരത്തിൽ നിന്നും അനേകം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. മുല്ല, ബൊഗെയ്ൻവില്ല, വിസ്റ്റീരിയ, ക്ലിമാറ്റിസ് മുതലായ അലങ്കാര വള്ളിച്ചെടികളിലും കുരുമുളകിലും ചില മുന്തിരി വർഗ്ഗങ്ങളിലുമൊക്കെയാണ് സാധാരണയായി നാഗപതിവയ്ക്കൽ ചെയ്യുന്നത്. നീളമുള്ള ശാഖകളെ ഒരു പാമ്പ് ചുരുണ്ടുകിടക്കുന്നത് പോലെ പല പ്രാവശ്യം മണ്ണിൽ വളച്ചുവെക്കുന്നത് കൊണ്ടാണ് ഇതിനെ നാഗപതിവയ്ക്കൽ എന്ന് വിളിക്കുന്നത്. കോമ്പൗണ്ട് ലെയറിംഗ് ചെയ്യുന്ന വിധം: നല്ല നീളമുള്ള, ആരോഗ്യമുള്ള, എളുപ്പത്തിൽ വളയ്ക്കാവുന്ന, ഒരു വർഷം പ്രായമുള്ള തറനിരപ്പിലുള്ള ശാഖകൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത കമ്പിന്റെ അറ്റത്ത് നിന്ന് ഒരു നിശ്ചിത അകലത്തിൽ ശിഖരങ്ങളുടെ മുട്ടുകൾ ഒന്നിടവിട്ട് മണ്ണിട്ട് മൂടുകയും മണ്ണിട്ട് മൂടിയ ഇടങ്ങളിലെ ഇടയിലുള്ള കമ്പിന്റെ ഭാഗം മണ്ണിന് പുറത്തുമാകുന്ന തരത്തിലാണ് കമ്പുകൾ മണ്ണിൽ വളച്ചുവെക്കേണ്ടത്. ഈ ശാഖകളുടെ അഗ്രഭാഗം മൂടുന്നില്ല. മണ്ണിൽ മുട്ടുന്ന ഭാഗത്തെ ഇലകളെല്ലാം നീക്കം ചെയ്യുക. മണ്ണിൽ തട്ടുന്ന ശിഖരങ്ങളുടെ മുട്ടുകളുടെ ഭാഗത്ത് കമ്പിനടിയിൽ നാക്കിന്റെ ആകൃതിയിൽ ചെത്തി മുറിവുണ്ടാക്കി മുറിവുകൾക്കിടയിൽ ചെറുകമ്പുകൾ തിരുകിവെക്കുന്നു. എളുപ്പത്തിൽ തൊലി നീക്കം ചെയ്യാൻ പറ്റുന്ന ചെടികളിൽ ശിഖരങ്ങളുടെ മുട്ടുകളുടെ ഇടയിൽ 2.5 മുതൽ 4 സെന്റിമീറ്റർ വീതിയിൽ തണ്ടിൽ വട്ടത്തിൽ മുറിവുണ്ടാക്കി തണ്ടിനു ചുറ്റുമുള്ള തൊലി ഇളക്കി മാറ്റി ആ ഭാഗം മണ്ണിട്ട് മൂടുന്ന രീതിയുമുണ്ട്. മുറിച്ച ഭാഗം മണ്ണിനടിയിൽ താഴ്ത്തിവെച്ച് കല്ലോ കുറ്റിയോ ഉപയോഗിച്ച് ഉറപ്പിക്കുക. ഇങ്ങനെ നല്ല നീളമുള്ള ഒരു ശാഖയിൽ നിശ്ചിത അകലത്തിൽ 3-4 ഇടങ്ങളിൽ മുറിവുണ്ടാക്കി മണ്ണിട്ട് മൂടി ലെയറിംഗ് ചെയ്യാവുന്നതാണ്. മണ്ണുമായി സ്പർശിക്കുന്ന ഭാഗങ്ങളിലെല്ലാം വേരുണ്ടാകുന്നു. പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് മുളകളും ഉണ്ടാകുന്നു. ഇവ ഓരോന്നും മുറിച്ച് വേർപ്പെടുത്തി ഒരു പുതിയ ചെടിയായി വളർത്താം. ഏകദേശം 2 മാസം പൂർത്തിയാകുമ്പോൾ പതികൾ നീക്കം ചെയ്യാം. തണ്ടിന്റെ തറയിൽ മുട്ടുന്ന ഭാഗങ്ങളിലെല്ലാം വി ആകൃതിയിൽ മുറിവുകൾ ഉണ്ടാക്കണം. ആഴ്ചയിലൊരിക്കൽ വീതം ഈ മുറിവിന്റെ ആഴം ക്രമമായി വർദ്ധിപ്പിക്കുന്നു. 2 മാസം പൂർത്തിയാവുമ്പോൾ പതി പൂർണമായും മുറിച്ച് മാറ്റാം. മുറിച്ചു കഴിഞ്ഞ് 15 ദിവസം ലെയറുകൾ തണലിൽ സൂക്ഷിക്കണം. ഇനി മുല്ലയിൽ സിമ്പിൾ ലെയറിംഗും കോമ്പൗണ്ട് ലെയറിംഗും ചെയ്യുന്ന ഒരു വീഡിയോ കാണാം. തറനിരപ്പിനോട് ചേർന്നുള്ള ബ്രാഞ്ച് സെലക്ട് ചെയ്യുന്നു. അറ്റത്ത് നിന്ന് 30 സെന്റിമീറ്റർ മാറ്റി ഇൻവേർഡ് ടങ് ലൈക്ക് കട്ട് കൊടുക്കുന്നത് കാണാം. ആ മുറിവിനുള്ളിൽ ചെറിയ ഒരു കമ്പിന്റെ കഷ്ണം തിരികെ വെക്കുന്നത് കാണാം. കമ്പിൽ മുറിവുണ്ടാക്കിയ ഭാഗം വളച്ചുവെച്ച് മണ്ണിട്ട് കവർ ചെയ്യുന്നു. കമ്പ് പൊങ്ങി വരാതിരിക്കാൻ കുറ്റിയടിച്ചുറപ്പിക്കുന്നു. ലെയറിംഗ് ചെയ്ത ഭാഗത്ത് ഇഷ്ടിക വെച്ചുകൊടുക്കുന്നു. കോമ്പൗണ്ട് ലെയറിംഗിൽ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ലെയറിംഗ് ചെയ്യുന്നത് കാണാം. കോമ്പൗണ്ട് ലെയറിംഗിൽ ആദ്യത്തെ കട്ട് കൊടുക്കുന്നത് കാണാം. ഒരു ബ്രാഞ്ചിന്റെ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ ലെയറിംഗ് ചെയ്യുന്നത് കാണാം. ഈ 2 കട്ടിന്റെ ഇടയിലുള്ള നോഡ്സിൽ നിന്ന് ബഡ് വരുന്നു.
അറ്റത്ത് നിന്ന് 30 സെന്റിമീറ്റർ വിട്ട് രണ്ടാമത്തെ മുറിവ് കൊടുക്കുന്നു. കമ്പിന്റെ അറ്റം മൂടരുത്. ട്രെഞ്ച് ലെയറിംഗ്, ചാലിൽ പതിവെക്കൽ. മണ്ണിനു സമാന്തരമായി വളരുന്ന ചെടിയുടെ ഒരു ശാഖ ചെടിയുടെ സമീപത്ത് തന്നെ ഒരു ചാൽ നിർമ്മിച്ച് അതിലേക്ക് ചായച്ചു കിടത്തി മണ്ണിട്ട് മൂടി വേര് വരുത്തുന്ന രീതിയാണിത്. മണ്ണിട്ട് മൂടുമ്പോൾ കമ്പുകളിൽ വെയിൽ തട്ടാതെ കമ്പുകൾ നീണ്ട് വേഗത്തിൽ വേരുവരുന്നു. ഇതിനെ എറ്റിയോളേഷൻ എന്ന് പറയുന്നു. അതുകൊണ്ട് ട്രെഞ്ച് ലെയറിംഗിനെ എറ്റിയോളേഷൻ ലെയറിംഗ് എന്നും പറയുന്നു. ട്രെഞ്ച് ലെയറിംഗ് സാധാരണയായി ചെയ്യുന്നത് ആപ്പിൾ, ചെറി, പേർ, പ്ലം മുതലായ ഫ്രൂട്ട് പ്ലാന്റ്സിലും ജാസ്മിൻ, റോഡോഡെൻഡ്രോൺ പോലുള്ള അലങ്കാര ചെടികളിലുമാണ്. ട്രെഞ്ച് ലെയറിംഗ് ചെയ്യുന്ന വിധം: ഒരു വർഷം പ്രായമുള്ള, ആരോഗ്യമുള്ള, വളയുന്ന, നീളമുള്ള, നിലത്തിനോട് ചേർന്നുള്ള ശാഖകൾ തിരഞ്ഞെടുക്കുക. ചെടിയുടെ സമീപത്ത് തന്നെ 5 മുതൽ 10 സെന്റിമീറ്റർ ആഴത്തിൽ ട്രെഞ്ച് അല്ലെങ്കിൽ ചാല് കീറി ഈ ശാഖ ചാലിലേക്ക് ചായച്ചു കിടത്തി കമ്പിന്റെ നടുഭാഗം മണ്ണിട്ട് മൂടുന്നു. കമ്പിന്റെ അഗ്രഭാഗം മൂടാതെ കുറച്ച് ഇലകൾ നിലനിർത്തുന്നു. മണ്ണിട്ട് മൂടിയ കമ്പിലെ ഓരോ മുകുളത്തിൽ നിന്നും പുതിയ മുളകളും വേരും ഉണ്ടാകുന്നു. 3-4 മാസം പൂർത്തിയായാൽ മണ്ണ് നീക്കം ചെയ്ത് ഓരോ മുളയും അവയോട് ചേർന്നുള്ള വേരും തണ്ടും അടക്കം മുറിച്ചെടുത്ത് വെവ്വേറെ ചെടികളാക്കി നടാവുന്നതാണ്. ട്രെഞ്ച് ലെയറിംഗ് ചെയ്ത് കാണിക്കുന്ന ഒരു വീഡിയോ കാണാം. ഈ വീഡിയോയിൽ തറനിരപ്പിലുള്ള ഒരു ശാഖ ചെടിയുടെ അടുത്ത് തന്നെ കീറിയ ചാലിലേക്ക് ചായച്ചു കിടത്തി മണ്ണിട്ട് മൂടുന്നത് കാണാം. കമ്പ് മണ്ണിൽ നിന്ന് ഇളകി പോകാതിരിക്കാൻ കുറ്റി ഉറപ്പിച്ച് കെട്ടുകയും ചെയ്യുന്നു. മൌണ്ട് ലെയറിംഗ് അല്ലെങ്കിൽ സ്റ്റൂൾ ലെയറിംഗ് അഥവാ കൂന പതിവയ്ക്കൽ. വളയ്ക്കാൻ കഴിയാത്ത കമ്പുകളുള്ള സുഷുപ്താവസ്ഥയിലുള്ള ചെടികളിലാണ് മൌണ്ട് ലെയറിംഗ് ചെയ്യുന്നത്. നെല്ലി, ആഞ്ഞിലി, പപ്പായ മുതലായ ചെടികളിലാണ് സാധാരണയായി മൌണ്ട് ലെയറിംഗ് ചെയ്യുന്നത്. പപ്പായ പോലുള്ള ചെടികൾ പ്രായമായി നശിച്ചു പോകുന്നതിന് മുമ്പ് അവയിൽ നിന്നും പുതിയ ചെടികൾ മൌണ്ട് ലെയറിംഗ് വഴി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു. നല്ല ഇനത്തിൽപ്പെട്ട സസ്യങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുമ്പോഴും വൻതോതിൽ ചെടികൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുമ്പോഴും ഈ രീതി കൂടുതൽ സ്വീകാര്യമാണ്. ചെടിയുടെ മുകൾ ഭാഗം തറനിരപ്പിനോട് ചേർന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം ആ മുറിച്ച കുറ്റി അല്ലെങ്കിൽ സ്റ്റംബിൽ നിന്ന് വരുന്ന ഷൂട്ട്സിലാണ് ലെയറിംഗ് ചെയ്യുന്നത്. ഇപ്പൊ സ്റ്റൂളിന്റെ ഷേപ്പിലുള്ള ആ സ്റ്റംബ് അല്ലെങ്കിൽ ബേസ് ഓർ റൂട്ട് ഓഫ് ദി പ്ലാന്റിനെ സ്റ്റൂൾ എന്നാണ് പറയുന്നത്. അപ്പം ആ സ്റ്റൂളിൽ നിന്ന് വരുന്ന ഷൂട്ട്സിൽ ഈ ലെയറിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ലെയറിംഗിനെ സ്റ്റൂൾ ലെയറിംഗ് എന്ന് പറയുന്നത്. മൌണ്ട് ലെയറിംഗ് ചെയ്യുന്ന വിധം: ചിത്രത്തിൽ കാണുന്നത് പോലെ ചെടികൾ വണ്ണമനുസരിച്ച് തറനിരപ്പിൽ നിന്ന് 5 മുതൽ 30 സെന്റിമീറ്റർ ഉയരത്തിൽ വെച്ച് മുറിക്കുക. വാൾ ഉപയോഗിച്ച് നിരപ്പായി വേണം മുറിക്കാൻ. മുറിച്ച തടിയുടെ മുറിവിന് ചുറ്റും ധാരാളം മുളകൾ ഉണ്ടാകുന്നു. മുളകൾക്ക് 10 മുതൽ 15 സെന്റിമീറ്റർ ഉയരം വന്നാൽ ഓരോ മുളയുടെയും ചുവട്ടിൽ തൊലി തടിയോടുകൂടി ചെത്തി മുറിവുണ്ടാക്കുക. ഈ മുറിച്ച തടിയിൽ നിന്നും പുതുതായി വന്ന മുളകളുടെ ചുവടുഭാഗം മറയ്ക്കത്തക്കവണ്ണം ചുവട്ടിൽ 5 സെന്റിമീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് മൂടുക. മുളകൾക്ക് 20 മുതൽ 25 സെന്റിമീറ്റർ ഉയരമാകുമ്പോൾ വീണ്ടും മണ്ണിട്ട് കൊടുക്കണം. കൂനകൾ നനച്ചു കൊടുക്കണം. മണ്ണ് മൂടിയ ഭാഗത്തുനിന്ന് ധാരാളം വേരുകൾ ഉത്ഭവിക്കുന്നു.
പതിവെച്ച് ഏകദേശം 3 മാസത്തിനകം ഓരോ മുളയും വേരടക്കം തടിയിൽ നിന്നും വേർപെടുത്തി എടുക്കുക. മൗണ്ട് ലെയറിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ കാണാം. ഈ വീഡിയോയിൽ തറനിരപ്പിൽ വെച്ച് മുറിച്ച മരത്തിന്റെ കുറ്റിയിൽ നിന്നുണ്ടായ മുളകളെ വേരുവരുന്നതിനു വേണ്ടി മണ്ണ് കൂന കൂട്ടിയിടുന്നത് കാണാം. ഇതുവരെ നമ്മൾ പഠിച്ചത് ഗ്രൗണ്ട് ലെയറിംഗ് മെത്തേഡ്സ് ആണ്. ഇനി എയർ ലെയറിംഗ് അഥവാ വായുവ പതിവെക്കൽ എന്താണെന്ന് നോക്കാം. ചെടിയുടെ തറനിരപ്പിനു മുകളിലുള്ള കമ്പുകളിൽ വേരുൽപാദിപ്പിച്ച് മുറിച്ചു മാറ്റി വളർത്തുകയാണ് എയർ ലെയറിംഗിൽ ചെയ്യുന്നത്. പതിവെക്കേണ്ട ഭാഗം തയ്യാറാക്കി അതിനു ചുറ്റും രോഗാണുവിമുക്തമായ മീഡിയം വെച്ചു കെട്ടി വേരുൽപാദിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മീഡിയം സ്ഫാഗ്നം മോസ് ആണ്. ഈർപ്പം ശേഖരിച്ചു വെക്കാനുള്ള കഴിവ് ഈ പായലിന് വളരെയധികം ഉള്ളതുകൊണ്ടാണ് സ്ഫാഗ്നം മോസിനെ എയർ ലെയറിംഗ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എയർ ലെയറിംഗിനെ ഗൂട്ടിയിങ് എന്നും പറയുന്നു. എയർ ലെയറിംഗ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പേരയിലാണ്. കാഷ്യൂ, സപ്പോട്ട തുടങ്ങിയ ഫ്രൂട്ട് പ്ലാന്റ്സിലും പിച്ചി, മുല്ല, ചെമ്പരത്തി, തെച്ചി തുടങ്ങിയ അലങ്കാര ചെടികളിലും എയർ ലെയറിംഗ് ചെയ്യുന്നു. എയർ ലെയറിംഗ് ചെയ്യുന്ന വിധം: ഒരു വർഷം പ്രായമായതും പെൻസിലിന്റെ വണ്ണമുള്ളതും നേരെ വളരുന്നതും തറനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നതുമായ കമ്പുകൾ തിരഞ്ഞെടുക്കുക. പുതിയ തളിരുള്ള ശാഖകൾ ഒഴിവാക്കണം. തിരഞ്ഞെടുത്ത കമ്പിന്റെ അഗ്രഭാഗത്ത് നിന്നും 15 മുതൽ 30 സെന്റിമീറ്റർ ചുവട്ടിലായി പതിവെക്കേണ്ട ഭാഗത്തുള്ള ഇലകൾ നീക്കം ചെയ്യുക. ഈ ഭാഗത്ത് 2 മുതൽ 4 സെന്റിമീറ്റർ വീതിയിൽ വളയാകൃതിയിൽ തണ്ടിനു ചുറ്റുമുള്ള തൊലി നീക്കം ചെയ്യുക. അതിനുശേഷം നല്ല ഈർപ്പമുള്ള രോഗാണുവിമുക്തമായ സ്ഫാഗ്നം മോസ് ഇതിനകത്ത് ചേർത്ത് കെട്ടിവയ്ക്കുക. ഈർപ്പമുള്ള ചകിരിച്ചോറോ രോഗാണുവിമുക്തമായ മറ്റു മീഡിയവും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ തണ്ടിന്റെ തയ്യാറാക്കിയ ഭാഗത്തിനു ചുറ്റും റൂട്ടിംഗ് മീഡിയം പൊതിഞ്ഞു വെച്ചതിനു ശേഷം അതിനു ചുറ്റുമായി ഒരു ട്രാൻസ്പാരന്റ് ആയ പോളിത്തീൻ ഷീറ്റ് വെച്ച് വരിഞ്ഞു മുറുക്കുക. ഇതിന്റെ രണ്ടഗ്രഭാഗങ്ങളും നല്ലപോലെ മുറുക്കിക്കെട്ടണം. 2 മുതൽ 3 മാസം കഴിയുമ്പോൾ ട്രാൻസ്പാരന്റ് ഷീറ്റിനുള്ളിലൂടെ വേര് നന്നായി വളർന്നു പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ലെയർ വേർപെടുത്താൻ പറ്റിയ സമയം. തണ്ടിൽ വി ആകൃതിയിൽ ഒരു മുറിവുണ്ടാക്കി ആഴ്ചയിലൊരിക്കൽ വീതം ഈ മുറിവിന്റെ ആഴം കൂട്ടി വേണം ഈ ലെയേർഡ് പോർഷൻ മാതൃസസ്യത്തിൽ നിന്നും മുറിച്ചു മാറ്റാൻ. മുറിച്ച പതികൾ 2-3 ദിവസം തണലിൽ നിരത്തി നനയ്ക്കുക. അതിനുശേഷം അകത്തുള്ള മാധ്യമം ഇളകാതെ പോളിത്തീൻ ഷീറ്റ് അഴിച്ചുമാറ്റി തൈകൾ ചട്ടിയിലേക്ക് മാറ്റാം. ഇനി എയർ ലെയറിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ കാണാം. ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? വിവിധ തരം പ്രൊപ്പഗേഷൻ മെത്തേഡ്സ്: സെക്ഷുവൽ പ്രൊപ്പഗേഷൻ ഓർ പ്രൊപ്പഗേഷൻ ബൈ സീഡ്സ്, എസെക്ഷുവൽ ഓർ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ. സെക്ഷുവൽ പ്രൊപ്പഗേഷന്റെയും എസെക്ഷുവൽ പ്രൊപ്പഗേഷന്റെയും ഗുണങ്ങളും ദോഷങ്ങളും പഠിച്ചു. അതിനുശേഷം 3 തരത്തിലുള്ള മുറിച്ചുനടിയിൽ വഴിയുള്ള കായിക പ്രവർത്തനം പഠിച്ചു. സ്റ്റെം കട്ടിംഗ്സിൽ വരുന്നത് ഹാർഡ്വുഡ് കട്ടിംഗ്സ്, സെമി ഹാർഡ്വുഡ് കട്ടിംഗ്സ്, സോഫ്റ്റ്വുഡ് കട്ടിംഗ്സ്, ഹെർബേഷ്യസ് കട്ടിംഗ്സ്.
ലീഫ് കട്ടിംഗ്സിൽ ലീഫ് ബ്ലേഡ് കട്ടിംഗ്സ് ലീഫ് വെയിൻ കട്ടിംഗ്സ് ലീഫ് മാർജിൻ കട്ടിംഗ്സ് ലീഫ് ബഡ് കട്ടിംഗ്സ് പഠിച്ചു റൂട്ട് കട്ടിംഗ്സ് വഴിയുള്ള കായിക പ്രവർത്തനവും പഠിച്ചു ഈ ക്ലാസിന്റെ അവസാന ഭാഗത്തിൽ നമ്മൾ ലെയറിംഗ് അല്ലെങ്കിൽ പതിവെക്കൽ എന്താണെന്ന് പഠിച്ചു രണ്ട് തരത്തിലുള്ള ലെയറിംഗ് മെത്തേഡ്സ് ഉണ്ട് അതിൽ ഗ്രൗണ്ട് ലെയറിംഗിൽ സിമ്പിൾ ലെയറിംഗ് അല്ലെങ്കിൽ സാധാരണ പതിവെക്കൽ കോമ്പൗണ്ട് ലെയറിംഗ് അഥവാ നാഗ പതിവെക്കൽ ട്രഞ്ച് ലെയറിംഗ് അഥവാ ചാലിൽ പതിവെക്കൽ മൗണ്ട് ലെയറിംഗ് അല്ലെങ്കിൽ കൂന പതിവെക്കൽ ഒക്കെ എന്താണെന്നും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നും പഠിച്ചു കൂടാതെ എയർ ലെയറിംഗ് ചെയ്യുന്ന വിധവും പഠിച്ചു നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.